ആൻഡ് തോമസ് അല്ലേ? നമുക്കൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പൊറോട്ടയും ചില്ലി ചിക്കനും ഓർഡർ ചെയ്തു, അത് വന്നില്ല. ഞങ്ങൾക്ക് നഗറ്റ്സ് മാറി വന്നു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് വന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നത് മാം. അതുകൊണ്ടാ അഡ്രസ് ഞങ്ങൾ കൊടുത്തിരുന്ന ലാൻഡ്മാർക്ക് ഞങ്ങൾ ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു. ആരെങ്കിലും ട്രാൻസ്ഫോമർ ലാൻഡ്മാർക്ക് കൊടുക്കുമോ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് അതിന് പകരം കിട്ടിയത്? ഞങ്ങൾക്ക് പകരം ഒന്നും കിട്ടിയില്ല. വേറെ ഒരു ചേട്ടന്റെ കയ്യിൽ ആ നഗറ്റ്സ് കിട്ടി. കിട്ടി. ആ പുള്ളിക്കാരൻ ഓർഡർ ചെയ്ത പൊറോട്ട ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അത് കിട്ടിയില്ല കേട്ടോ. പക്ഷെ പുള്ളി നഗറ്റ്സ് കഴിക്കുന്ന ആളും അല്ല, അതാണ് പുള്ളി കംപ്ലൈന്റ് ചെയ്തത്. ഞങ്ങൾ ചെന്നപ്പോ അവര് നഗറ്റ്സ് കഴിച്ചോണ്ടിരിക്കും. അല്ല, ആ പുള്ളിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചോ തരാവോ എന്ന് ചോദിച്ചോ? പകുതി എങ്കിലും തരാവോ എന്ന് ചോദിച്ചോ? ഞങ്ങൾ ചോദിച്ചു അവരടുത്ത്. ഫുഡിന്റെ പേര് ഇങ്ങനെ വഴക്കുണ്ടാക്കാമോ? അതാ ഞാൻ ചോദിക്കുന്നത്. ഞങ്ങളെക്കാളും ഭയങ്കര പ്രായമുള്ളവരാണ് അവര്. സത്യം തുറന്നു പറയുന്നത്, നിങ്ങൾ രണ്ടുപേരുടെ പ്ലാൻ ചെയ്തതല്ലേ? ഞങ്ങൾക്ക് നഗറ്റ്സ് ഒന്നും വേണ്ട കേട്ടപ്പോ. അപ്പൊ ആ പൊറോട്ട ചില്ലി ചിക്കൻ ഡ്രൈയുടെ എമൗണ്ട് നിങ്ങളൊന്ന് പേ ചെയ്യേണ്ടി വരും. അതേ ഉള്ളൂ. ഞങ്ങൾ എന്തിനാ അവരുടെ എമൗണ്ട് പേ ചെയ്യണം? 347 രൂപ. അവര് തിന്നു കഴിഞ്ഞു. പകുതി തിന്നുള്ളതാണെ. തിന്നാത്ത വസ്തു നമ്മൾ ആരും പൈസ കൊടുക്കാട്ടാ. അല്ല, എന്നാ പേ ചെയ്യണ്ട, അടുത്ത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോ അതിനകത്ത് നിന്ന് പയ്യെ വലിച്ചോളൂ. അങ്ങനെ അങ്ങനെ പറയരുത്, ഫുഡിന്റെ പേരിൽ കിടന്ന് അടി ഉണ്ടാക്കരുത്. കെമിക്കൽ വെച്ച ലോക്ക്, ചമ്മിയുള്ള പോക്ക്, പണികൾ പല ചാക്ക്. കേർഫുൾ അല്ലേ നിന്റെ കാര്യം നോക്ക്. ഹലോ, ഹായ്, യെസ് അബോ, വെൽക്കം ടു മ്യൂസിക് ബീറ്റ്സ് പ്രസന്റ്സ് പാണി പാളി. ഓൾറൈറ്റ്, സ്പോൺസർഡ് ബൈ അഡ്രസ് ലൈഫ് സ്റ്റൈൽ ആൻഡ് കോ സ്പോൺസർഡ് ബൈ ബി സി എക്സ്ചേഞ്ച് ആൻഡ് ടൊർണാഡോ റെന്റൽ കാർസ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഷെയർ കണ്ട് കഴിഞ്ഞിട്ട് ഷെയർ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇന്ന് നമ്മൾ പറ്റിക്കാൻ പോകുന്ന ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻഡ് തോമസ് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. എന്ത് റീസണാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്തത് കിട്ടിയില്ല, അത് വേറൊരു ചേട്ടൻ്റെ വീട്ടിലാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ആ ഓൺലൈൻ ഓർഡർ ചെയ്ത കമ്പനിയിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഒന്ന് വിളിച്ച് നോക്കാം. ഓക്കെ, ഹലോ, ഗുഡ് ഈവനിങ് മാം. ആൻ ആണോ? ആൻ തോമസ് അല്ലേ? ഹായ് മാം, ഗുഡ് ഈവനിങ്. ഞങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ജോയിന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. നമുക്കൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇതിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫേസ് ചെയ്തായിരുന്നോ? അതായത് ഞങ്ങൾ പ്ലേസ് ചെയ്ത ഓർഡർ വേറെ ആള് തെറ്റി കൊടുത്തു. ഓക്കേ, എന്നായിരുന്നു ഇതിന്റെ ഡേറ്റ്? എന്നായിരുന്നു ഡേറ്റ് കിട്ടിയിട്ട് ഓർമ്മയില്ല. ഓക്കേ, എന്തായിരുന്നു ഓർഡർ ചെയ്ത ഐറ്റം? ഓർമ്മയുണ്ടോ? നഗറ്റ്സ് ആണ് ഓർഡർ ചെയ്തത് അല്ലേ? അത് നമ്മൾക്ക് വന്നത് വേറെ എന്തായിട്ടാണ് വന്നേ? നട്സ് ആയിട്ട്? എന്താ തിരിച്ചു? അതായിരുന്നില്ല, ഞങ്ങൾക്ക് നഗറ്റ്സ് തന്നെയാണ് വന്നത്. പക്ഷേ അവര് ഓർഡർ പ്ലേസ് ചെയ്ത സംഭവം, ഓ സ്ഥലം മാറി മാറി പോയിന്നു. അതായത് ഞങ്ങളുടെ അടുത്തുള്ള വേറൊരു ചേട്ടന്റെ കിട്ടി. ഓക്കെ, അതായത് ഇപ്പൊ നഗറ്റ്സ് ഓർഡർ ചെയ്തിട്ട് ആ നഗറ്റ്സ് വേറൊരു ചേട്ടന്റെ കയ്യിലാണ് എത്തിയെന്നാണ് പറയുന്നത്. അതാണോ പറയുന്നത്? ആ, ഞാൻ പറയുന്നത് ഞങ്ങള് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നഗറ്റ്സ്. തന്നെ വേറൊരു ടീമാരും അതുപോലെ ഞങ്ങൾ വീടിന്റെ അടുത്തുള്ളവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാരും കൂടെ അപ്പൊ ഒരുമിച്ച് വീടിന്റെ അടുത്തുള്ളതും ഉള്ള ആളും ഈ വിളിക്കുന്ന ആൾ ആൻഡ് നിങ്ങൾ എല്ലാരും കൂടെ ഒരുമിച്ചിരുന്നാണ് ഓർഡർ ചെയ്തത്? അതെ, രണ്ട് ഏരിയയിൽ ഓർഡർ ചെയ്താലും ഇപ്പൊ നഗറ്റ്സ് ആണ് പ്രശ്നം പറ്റിയത്. നഗറ്റ്സ് വേറൊരാളുടെ കൈവശം എത്തിച്ചേർന്നു അല്ലേ? കൊണ്ടുവന്ന ചേട്ടൻ മാറിപ്പോയി. കംപ്ലൈന്റ് പറഞ്ഞിട്ട് അതായത് നിങ്ങൾ ഒരുമിച്ച് ഓർഡർ വേറെ ഓർഡർ ചെയ്തപ്പോ കൊണ്ടുവന്ന ചേട്ടൻ ഓർഡർ ചെയ്ത നഗറ്റ്സ് നിങ്ങൾക്ക് കിട്ടി അല്ലേ? അങ്ങനെയല്ല ചേട്ടൻ, ഞങ്ങൾ ഓർഡർ ചെയ്ത നഗറ്റ്സ് വേറെ ചേട്ടൻ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അതിന് പകരം കിട്ടിയത്? ഞങ്ങൾക്ക് പകരം ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ അവിടെ ചെന്ന് ആ ചേട്ടനോട് ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു ആ ചേട്ടന് ഈ വാണിജ്യ ചേട്ടന് മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേറെ ഓർഡർ ചെയ്തു. നിങ്ങളുടെ അഡ്രസ് ചിലപ്പോ മാറിയായിരിക്കും ഓർഡർ ചെയ്തത്, അതായിരിക്കും ആ ചേട്ടന്റെ വീട്ടിലേക്ക് പോയത്. ഇല്ല, അഡ്രസ് ഞങ്ങൾ കൊടുത്തിരുന്ന ലാൻഡ്മാർക്ക് ഞങ്ങൾ ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു. ട്രാൻസ്ഫോമർ ലാൻഡ്മാർക്ക് കൊടുത്തത്? ഓക്കെ, ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു. ഈ രണ്ടാമത്തെ പാർട്ടി ആരെങ്കിലും ട്രാൻസ്ഫോമർ ലാൻഡ്മാർക്ക് കൊടുക്കുമോ? ഞാൻ ചോദിക്കട്ടെ, ലാൻഡ്മാർക്ക് വീടിന്റെ അവിടെ അല്ല, ഞങ്ങൾ അപ്പുറത്തെ ബറോട്ടയോ? ബറോട്ട കിട്ടിയാണോ? എന്താണ് പറഞ്ഞേ? തൊട്ടപ്പുറത്ത് തന്നെയാണ് വീട്. ഓക്കെ, ഈ ലാൻഡ്മാർക്കായ ട്രാൻസ്ഫോമറും വീടും തമ്മിൽ എത്ര ദൂരമുണ്ട്? കുറച്ച് ദൂരമുണ്ട്. ഏകദേശം എത്ര കിലോമീറ്റർ വ്യത്യാസം കാണും? ഓക്കെ, നിങ്ങളപ്പം ലാൻഡ്മാർക്ക് എങ്ങനെ ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഇതുപോലുള്ള സൈറ്റുകളിൽ ലാൻഡ്മാർക്ക് കൊടുക്കുമ്പോൾ ഈ ട്രാൻസ്ഫോമർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതിനകത്ത് ഇത് വരത്തില്ല, കാരണം അവിടെ ബ്ലോക്ക് വരുമല്ലോ. അതായിരിക്കും. നിങ്ങൾക്ക് പകരം ഒന്നും കിട്ടിയില്ല അല്ലേ? പറഞ്ഞു. അപ്പൊ ഓക്കെ പറഞ്ഞു. അത് വീണ്ടും ഞങ്ങള് വീണ്ടും സൊമാറ്റോയിൽ തന്നെ ആ സെയിം സ്ഥലത്ത് തന്നെ ഓർഡർ ചെയ്തു.
അല്ലെ ഞാൻ ചോദിക്കണേ എത്ര മീറ്റർ, ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നഗറ്റ്സ് ഇപ്പം വരുന്ന ഇപ്പം അത്രയും കിട്ടത്തില്ലെന്ന് വരിക, പോർഷൻ കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് ഇപ്പം വരുന്ന ആളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർഡർ എടുത്ത് കൊടുക്കേണ്ട ആളല്ലേ ഓർഡർ വരുമ്പം. അപ്പോൾ അവരെ നമ്മൾ കൺഫ്യൂസ്ഡ് ആക്കി കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഡിസ്കംഫോർട്ട് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അതാണ് മാം പറ്റിയത്. അല്ല നിങ്ങളല്ല, അയാളുടെ കംപ്ലൈന്റ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ആ പയ്യന്റെ കംപ്ലൈന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കംപ്ലൈന്റ് നിങ്ങൾ ലാൻഡ്മാർക്ക് മാറി പിടിച്ച് കൊടുത്തു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് മാറി കൊടുത്തു. ആ നഗറ്റ്സ് വേറെ ഒരു ചേട്ടന്റെ കയ്യിൽ ആ നഗറ്റ്സ് കിട്ടി. കിട്ടിയോ? കിട്ടി. ആ ചേട്ടൻ വന്ന് കംപ്ലൈന്റ് കൊടുത്തു, ഞങ്ങൾ ഓർഡർ ചെയ്ത നഗറ്റ്സ് ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരൻ ഓർഡർ ചെയ്ത പൊറോട്ട ആയിരുന്നു, പൊറോട്ട ആൻഡ് ചില്ലി ചിക്കൻ ഡ്രൈ ആയിരുന്നു ഓർഡർ ചെയ്തത്. നിങ്ങൾക്ക് പൊറോട്ട കിട്ടിയില്ല? ഓ, നിങ്ങൾക്ക് ആ പൊറോട്ട ചില്ലി ചിക്കൻ കിട്ടുമായിരുന്നെങ്കിൽ ഇത് കുഴപ്പമില്ലായിരുന്നു അല്ലേ? കഴിക്കുന്നപ്പോ ഫുഡ് വിശക്ക്, ഞാൻ പറയാം ആർക്കാണല്ലോ ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു പകരത്തിന് പകരം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഒരു വാല്യൂ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ദേ ഹാവ് ടു ഗീവ് ദ ഫുഡ് ടു ദ റൈറ്റ് എമൗണ്ട് ടു റൈറ്റ് പീപ്പിൾ അല്ലേ? അങ്ങനെ പറയില്ലേ. ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങൾ ഇതാക്കാൻ വേണ്ടി പറഞ്ഞല്ല. കാരണം ഞങ്ങൾ നഗറ്റ്സ് ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ പൊറോട്ട ചിക്കൻ കഴിക്കാനിരിക്കില്ല, ഫുഡ് ഇഷ്ടമായതുകൊണ്ട് പൊറോട്ടയും ചില്ലി ചിക്കനും പുള്ളിക്ക് കിട്ടിയില്ല, പകരം പുള്ളിക്ക് നഗറ്റ്സ് ആണ് കിട്ടിയത്. പക്ഷെ പുള്ളി നഗറ്റ്സ് കഴിക്കുന്ന ആളും അല്ല, അതാണ് പുള്ളി കംപ്ലൈന്റ് ചെയ്തത്. മനസ്സിലായോ? പക്ഷെ ചേട്ടനൊരു കാര്യം അറിയോ? എന്താ? ഞങ്ങൾ ചെന്നപ്പോ അവര് നഗറ്റ്സ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആര്? എവിടെ ചെന്നപ്പോ? ഞങ്ങള് ഞങ്ങളുടെ സ്ഥലത്തുനിന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നടന്ന് അവരുടെ വീട്ടിലെത്തിപ്പോ ഇവര് നഗറ്റ്സ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. അല്ല, നിങ്ങളപ്പം അവരുടെ വീട്ടിൽ ചെന്ന് നിങ്ങൾക്ക് ആ വീട്ടിൽ ആ കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ ചെന്ന് നഗറ്റ്സ് എടുക്കാൻ വേണ്ടി പോയി, അതിക്രമിച്ച് കയറി? മനസ്സിലായി. അപ്പൊ ഞങ്ങളെന്ത് ചെയ്തു, പോയി പറഞ്ഞു ഞങ്ങള് ഈ ചേട്ടന്റെ കൊടുത്തേന്ന് പറഞ്ഞു. അല്ല, ഇപ്പൊ ആ അണ്ണൻ അവിടെ ഇരുന്ന് ഈ നഗറ്റ്സ് കഴിച്ചോണ്ടിരിക്കുന്നതാണോ ദൃശ്യമാണോ നിങ്ങൾ കണ്ടത് ചെന്നപ്പോ? അതാണ് ചോദിക്കുന്നത്. നന്നായി കഴിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. നഗറ്റ്സ് മുഴുവൻ ഒരുപാട് ഉണ്ടായിരുന്നു, ഓർഡർ ചെയ്തു? അതാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് വേറൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ. ഇപ്പൊ അവര് കഴിച്ചത് ഏകദേശം പൂർണ്ണമായും മുഴുവൻ കഴിച്ച് തീർത്തായിരുന്നോ അതിന്റെ ഒരു ക്വാർട്ടർ ആണോ കഴിച്ചത്? കാരണം കഴിച്ചതിന്റെ അളവ് വെച്ച് നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഒരു റീബാർഗൻ ചെയ്യാം നമുക്ക്. അല്ല, അവര് മുഴുവൻ കഴിച്ചിരുന്നു. മുഴുവൻ കഴിച്ചു, എം ഡി ആക്കി പ്ലേറ്റ്. ഞങ്ങൾ ചോദിച്ചു അവരടുത്ത് ചോദിച്ചു, അപ്പൊ അവര് പറഞ്ഞു ആ ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അല്ല, അപ്പൊ നിങ്ങൾ ചോദിച്ചോ തരാവോ എന്ന് ചോദിച്ചോ, പകുതി എങ്കിലും തരാവോ എന്ന് ചോദിച്ചോ? അങ്ങനെ ചോദിച്ചോണോ? അതോ അങ്ങനെ ഞാൻ വേറെ ഞാൻ ചോദിക്കട്ടെ മാഡം, ഇപ്പൊ നമ്മളുടെ ഒരു സൊസൈറ്റിയിൽ ഒരു ലീഗ് അനുസരിച്ച് നോക്കുമ്പോൾ, ഇപ്പം നമ്മളുടെ ആ ഒരു ലീഗ് ആൻഡ് ഫോർമേഷൻ ഓർത്ത് നോക്കുമ്പോൾ നമുക്കൊരു കറസ്പോണ്ടിങ് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് ആണ് നമ്മളുടെ കിങ്. അപ്പൊ നമ്മളുടെ കസ്റ്റമേഴ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ആകുമ്പോൾ ഫുഡിന് വേണ്ടി അങ്ങനെ വഴക്കുണ്ടാക്കുക ഒരു വീട്ടിൽ ചെന്ന്, മോശമല്ലേ? ഞങ്ങൾ ഫുഡിന്റെ പേര് ഇങ്ങനെ വഴക്കുണ്ടാക്കാമോ? അതാ ചോദിക്കുന്നത്. ചേട്ടാ, ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങളെക്കാളും ഭയങ്കര പ്രായമുള്ളവരാണ് അവര്. എന്നിട്ട് നഗറ്റ്സ് കഴിച്ചു? ആ, പ്രായമുള്ളവരൊക്കെ നഗറ്റ്സ് കഴിക്കും. ഇപ്പൊ എന്റെ ഫാദറൊക്കെ നഗറ്റ്സ് കഴിക്കാറുണ്ട്. അയ്യോ, ഞാൻ നഗറ്റ്സ് അങ്ങനെ ഫുഡ് മേജ് നമ്മൾ ഞാൻ ചെയ്തതല്ല. ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കുമ്പോ ഞങ്ങൾ എന്റെ ബ്രദറിന്റെ ഒരു ഫ്രണ്ടായിട്ട് വരും. ഓ, ഓൾറെഡി നിങ്ങൾ പരിചയക്കാരാണ്, അതായിരിക്കും ചിലപ്പം ട്രാക്ക് മാറ്റിയത്. ആ, പരിചയക്കാരാണ്. ഞങ്ങള് ഫ്രണ്ട്സ് അപ്പൊ അവര് കഴിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് സംഭവമായിരുന്നു. അതെ, ഇപ്പൊ ഞാൻ ചോദിക്കാം, അങ്ങനെ നിങ്ങൾ കംപ്ലൈന്റ് ചൊല്ലിട്ട് പെനാൽറ്റി മേടിക്കാനുള്ള ഒരു ഒരു ഇതായിരുന്നു നിങ്ങൾക്ക് അതിനുള്ള റിവാർഡ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനുള്ള ഒരു നഷ്ടപരിഹാരം? ഇപ്പം നിങ്ങൾക്ക് ഒരു നഗറ്റ്സിന്റെ ഒരു ടിഫിൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടിയുള്ള രജിസ്ട്രേഷൻ പോളിസി ആയിരുന്നു അതിനകത്ത് ഡിപ്ലോമാറ്റിക് ആയിട്ട് നിങ്ങൾ പ്രവർത്തിച്ചോണ്ടിരുന്നത്? ഞങ്ങൾ ഓൾറെഡി പൈസ കൊടുത്തില്ല. ശരിക്കും സത്യം തുറന്നു പറയുന്നത് നിങ്ങൾ രണ്ടുപേരോട് പ്ലാൻ ചെയ്തതല്ലേ? എന്ത് ചേട്ടൻ ഇതൊക്കെ പറയണേ? അതിന് ഞാൻ ചേട്ടൻ വിളിക്കുമ്പോഴാണ് അറിയണേ. അയ്യേ, ഇപ്പൊ ഒരു കാര്യം, ഞങ്ങളിപ്പോ ഒരു ഫ്രീ ഡെലിവറി കൊടുക്കുക. ഇപ്പൊ നിങ്ങളുടെ അഡ്രസ്സിൽ നിങ്ങൾ ഉണ്ടോ അവിടെ?
അപ്പൊ ഞങ്ങൾ എത്ര നഗറ്റ്സാ വേണ്ടത് ഇപ്പൊ? ഞങ്ങൾക്ക് നഗറ്റ്സ് ഒന്നും വേണ്ടത്. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്ത് അല്ല, അത് കുഴപ്പമില്ല, ഓർഡർ മാറി വന്നതല്ലേ, ഞങ്ങൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാം ഒരു ഒരു രണ്ട് ടിഫിൻ നഗറ്റ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊടുത്തയച്ചേക്കട്ടെ. വേണ്ടതായിട്ട് ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, കാരണം ഞങ്ങൾക്ക് നഗറ്റ്സ് കഴിക്കാം. ഞാൻ പറയാം, അങ്ങനെ അങ്ങനെ ചെയ്യരുത്, നമുക്ക് അതൊരു ഇൻസൾട്ട് ആണ് മാം. ഒന്നിടത്ത രണ്ട് ഞാൻ പറയട്ടെ, ഒന്നിടത്ത ഇപ്പൊ നിങ്ങളിപ്പൊ ഞാൻ ചോദിക്കുന്ന കാര്യം വരുന്നില്ല. ഇപ്പൊ നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്താണോ നമ്മൾക്കറിയില്ലല്ലോ. അടിസ്ഥാനരഹിതമായ പ്രവർത്തനം ഞങ്ങൾ ചെയ്യാറില്ല, കാരണം വി ആർ എ റെപ്യൂട്ടഡ് കമ്പനി. നിങ്ങൾ പരിചയക്കാരല്ലേ? പരിചയക്കാരൻ ഞങ്ങൾ ഓർഡർ ചെയ്യുമ്പോ ആരും വിളിച്ചിട്ട് ചേട്ടാ ഞങ്ങൾ ഓർഡർ ചെയ്യാട്ടോ എന്ന് പറഞ്ഞ് തമ്മിൽ ഒന്ന് വിളിച്ചു പറയില്ലല്ലോ. അല്ലെങ്കിൽ ആ ഡെലിവറി ബോയ്ക്ക് വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ചേട്ടന്മാർക്ക് വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്ന മാം, അതുകൊണ്ടാ. കംപ്ലൈന്റ് ആരെ രജിസ്റ്റർ ചെയ്തത്? പൊറോട്ട ചില്ലിച്ചിക്കണ ഓർഡർ ഞങ്ങളുടെ ഓർഡർ എടുത്തു, അത് വന്നില്ല, ഞങ്ങൾക്ക് നഗറ്റ്സ് മാറി വന്നു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് വന്നു. ആ കംപ്ലൈന്റ് വന്നപ്പോ ഓൾറെഡി നിങ്ങളുടെ നമ്പറിലേക്കാണ് അതിനകത്ത് നഗറ്റ്സിന്റെ നമ്പർ ഓൾറെഡി ഇംപ്ലിമെന്റേജ് ചെയ്തിരിക്കുക. അപ്പൊ ഇംപ്ലിമെന്റ് ചെയ്ത നമ്പറിലേക്കാണ് ഞങ്ങൾ ക്രോസ് കോൾ ചെയ്തിട്ട് ഞങ്ങൾ അതിനകത്തുള്ള സഡൻ റിയാക്ഷൻ എടുക്കേണ്ടത്. ആ ചേട്ടൻ കംപ്ലൈന്റ് ചെയ്തു നഗറ്റ്സ് മാറി വന്നു. അതെ അതെ അതെ, അല്ല ഞങ്ങളിപ്പോ വിളിച്ചു പേർന്നില്ല. അപ്പൊ ആ പൊറോട്ട ചില്ലി ചിക്കൻ ഡ്രൈഡ് എമൗണ്ട് നിങ്ങളൊന്ന് പേ ചെയ്യേണ്ടി വരും, അതേ ഉള്ളൂ. കുഴപ്പമില്ല, നമ്മള് ഗൂഗിൾ പേ ഇതാണ് നമ്പർ, ഇപ്പോ ഇതിലേക്ക് ഇട്ടാലും മതി. നമ്മൾ മൊത്തം വരുന്നത് ₹347. കാരണം പുള്ളിക്ക് കിട്ടേണ്ടത് നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, ഇപ്പൊ നിങ്ങൾ കൊടുക്കേണ്ടത്. അതായത് ഞങ്ങൾക്ക് കിട്ടേണ്ട സാധനം അവര് തിന്നു കഴിഞ്ഞു. ഇല്ലില്ലില്ല, അവര് പകുതി തിന്നു. പകുതി തിന്നുള്ളതെന്ന് പറഞ്ഞേ അവര്. ഒരു മിനിറ്റ്, സാമാന മര്യാദ ഉള്ള ഒരു മാനേഴ്സ് ഉള്ളവരാണെങ്കിൽ തെറ്റി വന്നിട്ടുണ്ടെങ്കിൽ അവരത് വെച്ചിട്ട് വെക്കും. കാരണം അവരെ ഓർഡർ വരുമ്പോ അവര് ചോദിക്കും, ഇങ്ങനെ ഒരു ഓർഡർ തെറ്റി വന്നപ്പോ എന്താ ചെയ്യേണ്ടെന്ന് ചോദിക്കും. അതാണ് മാനേഴ്സ്. ആ പുള്ളിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു എന്നാ പറഞ്ഞത് വിളിച്ചപ്പോ. ഞങ്ങൾക്കും ഞങ്ങൾ മനുഷ്യരും ഞങ്ങൾക്കും വിശക്കും, ഞങ്ങളും വിശക്കും. അങ്ങനെ നമ്മൾ പറയരുത്, ഇപ്പൊ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യണ്ടേ. ഞാൻ ചേട്ടന്റെ സംഭവങ്ങൾ നിങ്ങള് സ്റ്റാഫ് ഒരു കമ്പനിന്ന് വിളിക്കണോണ്ട് ഞാൻ നിങ്ങളിപ്പോ ചോദിച്ചതൊക്കെ ഞങ്ങൾ അതിനെ റെസ്പെക്ട് ചെയ്യേണ്ട. ഓക്കെ, സമ്മതിച്ചു. പക്ഷെ ഞാൻ എന്തിനാണ് എമൗണ്ട് അടക്കേണ്ടത് അത് മാത്രം അറിഞ്ഞാൽ മതി. എമൗണ്ട് അടക്കേണ്ടത് എന്തിനാണെന്നാണ് ഇപ്പൊ അറിയേണ്ടത്. ഓക്കെ, എമൗണ്ട് അടക്കേണ്ടത് പറഞ്ഞു തരാം. 4 parotas and 2 chilli chicken dry and 1 Pepsi and salad. ഇതിന്റെ എമൗണ്ട് ₹343 ആണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്. ഇത് പേ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് ഈ സംഭവം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പേ ചെയ്യാമല്ലോ. ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ഈ ഐറ്റംസ് ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടും ഇല്ല. പിന്നെ ഞങ്ങൾ എന്തിനാണ് തിന്നാത്ത വസ്തു നമ്മൾ ആരും പൈസ കൊടുക്കേട്ടാ. അല്ല, എന്നാ പേ ചെയ്യണ്ട, അടുത്ത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് പയ്യെ വലിച്ചോളൂ. അത് ഓക്കെ, ഓർഡർ ചെയ്താലല്ലേ. ഓക്കെ, നിങ്ങൾ ഇത്രയും എന്താ ഇത്ര കസ്റ്റമേഴ്സ് എന്താ ഇത്ര നിങ്ങൾ കാണിക്കണത്? ഞങ്ങൾ ഒന്നും ചെയ്യാത്ത ഞങ്ങളുടെ അടുത്ത്. അയ്യേ, അങ്ങനെ അങ്ങനെ പറയരുത്. ഫുഡിന്റെ പേരിൽ കിടന്ന് അടി ഉണ്ടാക്കരുത് മാം. അതെനിക്കും പറയാനുള്ള ഫുഡിന്റെ പേരിൽ ശരിയല്ല ചേട്ടാ. മോശം, ഒരാളെ വിളിച്ചിട്ട് മോശം പറഞ്ഞത് ശരിയല്ല ചേട്ടാ. നഗറ്റ്സിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ കിടന്ന വഴക്കുണ്ടാക്കാവോ? ചെറിയ നഗറ്റ്സിന്റെ കാര്യമില്ലേ? ഓക്കെ, എനിക്കത് മനസ്സിലാവും. ഓക്കെ, എന്തിനാ ചുമ്മാ, നമുക്ക് വേറെ ആളുടെ കാശിന്റെ ആവശ്യം എന്തിനാ? പിള്ളേന്റെ കൊടുത്ത് നിങ്ങൾ അന്വേഷിച്ച് എന്തുകൊണ്ടാ അവർക്ക് ആ സംഭവം എത്താത്തേന്ന്. അതിന് ഞങ്ങൾ എന്ത് ചെയ്തു ചേട്ടാ? അവർക്ക് ഓർഡർ ചെയ്ത സാധനം അവർക്ക് പേശ ആവാത്തേന് ഞങ്ങൾ എന്ത് ചെയ്തു? പുള്ളി പറയുന്നത് പുള്ളി കഴിച്ച നഗറ്റ്സ് പുള്ളി തിരിച്ചു കൊടുക്കാന്നാ പറഞ്ഞു, വേറെ മേടിച്ചു തരാം. അപ്പൊ നിങ്ങൾ തിരിച്ച് പൊറോട്ട ചിക്കൻ കൊടുക്കോ? അത് നമ്മൾ ഡൈജസ്റ്റ് എത്തിയ സാധനം നമ്മൾ എങ്ങനെ തിരിച്ചു കൊടുക്കും? ഡൈജസ്റ്റ് ചെയ്തല്ല, വേറെ പുതിയ നഗറ്റ്സ് പുള്ളി മേടിച്ച് നിങ്ങൾക്ക് എത്തിക്കാം. അപ്പൊ നിങ്ങൾ പൊറോട്ടയും ചില്ലി ചിക്കൻ തിരിച്ച് എത്തിച്ചു കൊടുക്കുമെന്നാണ് പുള്ളി ചോദിക്കുന്നത്. അവര് ചേട്ടാ അവരാണ് തെറ്റിയെടുത്തത്. അയ്യേ, പേരെന്താണ്? ഇയാളുടെ പേര് ആൻ തോമസ് എന്നല്ലേ? എന്റെ പേര് ആൻ തോമസ് തന്നെ. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നിങ്ങളുടെ തന്നെ രണ്ടുപേരും തന്നെ ഓർഡർ ചെയ്യുന്നുണ്ടല്ലോ, അതായത് വേറൊരു ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അന്തിഷ് ആരാ? അന്തിഷ് ആന്റീഷ് അതും ഈ സൊമാറ്റോ അക്കൗണ്ട് ലിങ്ക്ഡ് ആണല്ലോ. അതെ, ഈ ആന്റീഷ് എന്ന് പറഞ്ഞ ആള് രണ്ട് ഓർഡർ ഓൾറെഡി മിസ്പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ ഡെലിവറി ബോയ്ക്ക്. ആന്റീഷും അതുപോലെ ടിൻഡും ഇവരുടെ രണ്ടുപേരുടെ അക്കൗണ്ടിൽ നിന്ന് അത് വന്നിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത് റെഡിയാണോ? നിങ്ങൾ ബാക്കി പൊറോട്ട കൊടുക്കാൻ റെഡിയാണോ? ചില്ലി ചിക്കനും ആൻമരിയ എന്തി? ആൻമരിയ
രേഷ്മ, അലീഷ, അലീനയും അഞ്ജലിയും കൂടെ തന്നൊരു പണിയായിരുന്നു. ദിസ് ഈസ് എ പ്രാങ്ക് കോൾ മ്യൂസിക് ബീറ്റ്സ്. ഐ ആം ആർ ജെ ശംഭു. നിങ്ങളെ തന്നെ ആൻഡ് തോമസ് അവിടെ ഒന്ന് തിരിഞ്ഞു നോക്കിയേ, അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. സന്തോഷമായോ? ഒരു ഓർഡർ എടുക്കട്ടെ? അപ്പൊ ഇത്രയും പേര് തന്ന പണിയാണ്, അവിടെ നിന്ന് ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. എന്തായാലും ആ ചേട്ടൻ നഗറ്റ്സ് തിരിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ ബൈ. യെസ്, വിളിച്ച് പറ്റിച്ചിരിക്കുവാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും ആദ്യം ഞങ്ങൾക്ക് വേണ്ടത്. സോ അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രാങ്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ നമ്മുടെ പ്രാങ്കുകൾ മാത്രമല്ല നമ്മുടെ ചാനലിൽ മ്യൂസിക് ബീറ്റ്സിലുള്ളത്, സ്കെച്ച് വീഡിയോ സെഗ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ ഒരു സ്കെച്ച് വീഡിയോ സെഗ്മെൻറ്റ് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ മെയിൻ സ്പോൺസറായിട്ടുള്ള അഡ്രസ് ലൈഫ് സ്റ്റൈലിൻ്റെ ഷോറൂം പുതിയത് ഓപ്പൺ ചെയ്ത് സാൽമിയയിൽ അറിയാവുന്നതാണ്. അവിടെ ചെന്ന് നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല കിടിലും ബ്രാൻഡ്സ് ഉണ്ട്, ഓൺലൈനിൽ നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫൈനലി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഉണ്ട് മ്യൂസിക് ബീറ്റ്സ് എന്നാണ്. യൂട്യൂബിൽ ഓൾറെഡി ഉണ്ട്, നമുക്കിതങ്ങ് ഷെയർ ചെയ്താൽ മതി. വിൽ ബി മീറ്റിംഗ് യു നെക്സ്റ്റ് വീക്ക്. ബൈ. Your style with class. A dress, men's apparel, tailored for the man in you. Pani Paali kanikal vacha lokku. Pani Paali chammiyulla pokku. Pani Paali panigal balachaakku. Pani Paali careful alla nindaga.